വക്കം അബ്ദുൽഖാദർ മൗലവി. വക്കം അബ്ദുൽഖാദർ മൗലവി ജനിച്ചത് 1873 ഡിസംബർ 28 1873 ഡിസംബർ 28 വക്കം അബ്ദുൽഖാദർ മൗലവി ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ വക്കം എന്ന സ്ഥലത്താണ് വക്കം അബ്ദുൽഖാദർ മൗലവി ജനിച്ചത്. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ് വക്കം അബ്ദുൽഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വക്കം അബ്ദുൽഖാദർ മൗലവി. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി പത്രം. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രം ഏതാണ്? സ്വദേശാഭിമാനി പത്രം. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൽഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായതെന്നാണ്? 1905 ജനുവരി 19 സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത് 1905 ജനുവരി 19 പിന്നീട് 1906 തിരുവനന്തപുരത്തെ വക്കത്തേക്ക് മാറ്റി. 1905 അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായി, പിന്നീട് 1906 വക്കത്തേക്ക് മാറ്റി. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം 1907. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ഏതാണ്? 1907. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ CP ഗോവിന്ദപിള്ള. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്ററാണ് CP ഗോവിന്ദപിള്ള. ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ച പത്രമാണ് സ്വദേശാഭിമാനി പത്രം. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ മുഖക്കുറിപ്പ് എന്തായിരുന്നു? ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നതായിരുന്നു സ്വദേശാഭിമാനി പത്രത്തിൻ്റെ മുഖക്കുറിപ്പ്. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ച വർഷം 1910. 1910 തിരുവിതാംകൂർ സർക്കാർ സ്വദേശാഭിമാനി പത്രം നിരോധിച്ചു. സ്വദേശാഭിമാനിയെ നാടുകടത്തിയപ്പോൾ എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് വക്കം അബ്ദുൽഖാദർ മൗലവി. SNDP മാതൃകയിൽ ഇസ്ലാം ധർമ്മപരിപാലന സംഘം ആരംഭിച്ചത് വക്കം അബ്ദുൽഖാദർ മൗലവിയാണ്. SNDP മാതൃകയിൽ ഇസ്ലാം ധർമ്മപരിപാലന സംഘം ആരംഭിച്ചത് ആരാണ്? വക്കം അബ്ദുൽഖാദർ മൗലവി. കേരള മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനകൾ സ്ഥാപിച്ചതും വക്കം അബ്ദുൽഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽഖാദർ മൗലവി സ്ഥാപിച്ച സംഘടനകളാണ് കേരള മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ദൗ ഉസ്സബാഹ് എന്നീ കൃതികൾ എഴുതിയത് വക്കം അബ്ദുൽഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽഖാദർ മൗലവിയുടെ കൃതികളാണ് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ദൗ ഉസ്സബാഹ്. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചതും വക്കം അബ്ദുൽഖാദർ മൗലവിയാണ്. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചതാരാണ്? വക്കം അബ്ദുൽഖാദർ മൗലവി. 1931 വക്കം അബ്ദുൽഖാദർ മൗലവി ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചത്. വക്കം അബ്ദുൽഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ 1906 മുസ്ലിം, 1918 അൽ ഇസ്ലാം, 1931 ദീപിക. മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക എന്നീ മാസികകളാണ് വക്കം അബ്ദുൽഖാദർ മൗലവി ആരംഭിച്ചത്. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന കൃതി രചിച്ചത് ഡോക്ടർ ജമാൽ മുഹമ്മദ്. ഡോക്ടർ ജമാൽ മുഹമ്മദ് രചിച്ച കൃതിയാണ് സ്വദേശാഭിമാനി വക്കം മൗലവി. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റിയ മലയാളിയാണ് വക്കം അബ്ദുൽഖാദർ മൗലവി. വക്കം അബ്ദുൽഖാദർ മൗലവി മരണപ്പെട്ടത് 1932 ഒക്ടോബർ 31. കേരള PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ് വക്കം അബ്ദുൽഖാദർ മൗലവി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. താങ്ക് യു.